നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൂർക്കംവലിയെക്കുറിച്ചിട്ട് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ കൂർക്കംവലി എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് ആൾക്കാർ കരുതുമെങ്കിലും അത്ര നിസ്സാരമായി വിടാൻ പാടില്ലാത്ത ഒരു കാര്യവുമാണ്. അതുപോലെ തന്നെ കൂർക്കംവലിയെക്കുറിച്ച് പണ്ടേ മുതലേ തന്നെ പല തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് വീഡിയോയിൽ മനസ്സിലാക്കാം. അതായത് നമുക്ക് നമ്മുടെ എയർവേയിലുണ്ടാകുന്ന ഒരു ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു തടസ്സം കാരണം പിന്നെ നമുക്ക് കേൾക്കുന്ന ഒരു സൗണ്ട്, അതാണ് ആ ഒരു കൂർക്കം എന്നുള്ളത്. അപ്പോൾ അതിന് പല കാരണങ്ങളും ഉണ്ട്. ഒരു കാരണം മാത്രമല്ല, പല കാരണങ്ങൾ കാരണവും ആ ഒരു കൂർക്കം വലി കേൾക്കാറുണ്ട്. നമ്മുടെ മൂക്കിലൂടെയും വായിലൂടെയൊക്കെ പോകുന്ന എയർ ബ്ലോക്ക് ആയാലും അതിന് പല കാരണങ്ങളുണ്ട് ഈ ഒരു സൗണ്ട് പുറത്തേക്ക് വരണമെങ്കിൽ. നമ്മളിപ്പോൾ വളരെ നിസ്സാരമായിട്ട് ഇത് പറയുമെങ്കിലും ഒരു സൈലൻറ്റ് കില്ലർ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ് ഈ ഒരു കൂർക്കം വലിയെ. ഒരു ഇടയ്ക്കിടയ്ക്ക് കൂർക്കം വലിക്കാത്തവരായിട്ട് ആരുമില്ല. വളരെ ചെറിയ രീതിയിലൊക്കെ കൂർക്കം വലിക്കും. എല്ലാവരും എപ്പോഴെങ്കിലും കൂർക്കം വലിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത് തുടർന്നുകൊണ്ട് പോകുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നല്ല സൗണ്ടിൽ കൂർക്കം ഉണ്ടെങ്കിലും ഉറക്കം നിങ്ങൾക്ക് ഡിസ്റ്റർബായി പോകുന്നുണ്ടെങ്കിലൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തന്നെ ബാധിക്കുന്നില്ല. നമ്മുടെ പാർട്ട്ണറിൻ്റെയും കൂടെ ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പിനെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു കൂർക്കം വലി. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വളരെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ തന്നെ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും നമുക്ക് എയർവേയിൽ ബ്ലോക്ക് ഉണ്ടാകുമ്പോഴാണ്. അതായത് മൂക്കിൽ ദശ വളരുക, അല്ലെങ്കിൽ എന്തെങ്കിലും സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകുക, അലർജി മൂലം മൂക്കടയുക, നമ്മുടെ മൂക്കിൻ്റെ പാലം വളഞ്ഞ് DNS എന്ന് പറഞ്ഞാൽ ഡീവിയേറ്റഡ് നാസൽ സെപ്റ്റം എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാകുക, അതുപോലെ മൂക്കിൽ പോളിപ്പ്, ചില ദശ നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ചില ദശകൾ വളർന്നു നിൽക്കുക, ഇതൊക്കെ ഒരു കാരണമാണ്. അടുത്തത് മസിൽ ടോൺ, വളരെ പുവർ മസിൽ ടോൺ എന്ന് പറയും. നമ്മുടെ ത്രോട്ടിലെയും നമ്മുടെ നാക്കിലെയൊക്കെ മസിൽ ടോൺ പോറാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു കണ്ടീഷൻ വരും. അതുപോലെ ബൾക്കി ത്രോട്ട് ടിഷ്യൂ എന്ന് പറയും. അതായത് നമുക്ക് കുറച്ച് ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ഒരു തടി കൂടുതലുള്ള ആൾക്കാരൊക്കെ മിക്കവാറും ഈ ഒരു ബൾക്കി ത്രോട്ട് ടിഷ്യൂ എന്ന് പറഞ്ഞൊരു അവസ്ഥ വരും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ, അതുപോലെ കുട്ടികളിലും കൂർക്കം വലി കാണും. അവരിൽ ടോൺസിൽസ് അല്ല അഡിനോയിഡ്സ് എന്ന് പറഞ്ഞ ആ ഒരു പാർട്സൊക്കെ വലുതാണെങ്കിലൊക്കെ കൂർക്കം വലി സാധാരണ കാണാറുണ്ട്. ഇതിപ്പം കൂർക്കം വലി ഈയുടെ കൂടെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞൊരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനുണ്ട്. ആ ഒരു കണ്ടീഷൻ, അത് എന്താണ് കണ്ടീഷൻ എന്ന് വെച്ചാൽ, നമുക്ക് ഉറക്കത്തിൽ പെട്ടെന്ന് ശ്വാസം കിട്ടാത്ത അവസ്ഥയും, നമ്മൾ പെട്ടെന്ന് ശ്വാസം നിന്ന് പോകുന്ന അവസ്ഥ, പിന്നെ ഒന്ന് പെട്ടെന്ന് ശ്വാസം എടുത്ത് വലിച്ചു വിട്ടാൽ മാത്രം പിന്നെയും നോർമൽ ഗതിയിലേക്ക് വരിക. ഇങ്ങനെ 20-30 പ്രാവശ്യമൊക്കെ ഉറക്കത്തിൽ അങ്ങനെ ആവും. ചിലപ്പോൾ നമ്മൾ എഴുന്നേൽക്കും, അറിഞ്ഞുകൊണ്ട് നമ്മൾ ശ്വാസം നിന്ന് പോകുന്നു എന്ന് അറിഞ്ഞതുകൊണ്ട് എഴുന്നേൽക്കും. ചിലവർ ഉറക്കത്തിൽ തന്നെ ആ ഒരു പ്രക്രിയ നമ്മൾ എഴുന്നേൽക്കാതെ, നമ്മൾ അറിയാതെ തന്നെ തുടർന്നുകൊണ്ട് പോകും. അതാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞ ഒരു ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. ഈ കണ്ടീഷനും കൂർക്കം വലിയിൽ ഈ കണ്ടീഷനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രശ്നങ്ങൾ വരും. അതായത് ഹാർട്ടിന് അസുഖം വരും, നമ്മുടെ BP നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകും. വളരെ ഉറക്കെയാണ് കൂർക്കം വലിക്കുന്നത് എന്ന് നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ പാർട്ട്ണർ പറയുകയും നമ്മുടെ അടുത്തുറങ്ങുന്ന ആൾ പറയുകയും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഞാൻ പറയുന്ന രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മിൽ കാണുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമീഡിയറ്റ് ആയിട്ടും ഒരു ഡോക്ടറെ കാണേണ്ട ഒരു അവസ്ഥയാണ് ഈ ഒരു കൂർക്കം വലി. അതായത് നമ്മൾക്കിപ്പോൾ നീണ്ട നാളുകളായി ഇതേപോലെ എല്ലാ ദിവസവും തന്നെ വളരെ ശബ്ദത്തിൽ കൂർക്കം വലിക്കുക, ശ്വാസം നിന്ന് പോകുന്നത് പോലത്തെ അവസ്ഥ, ഒന്ന് ശ്വാസം നിന്നു പിന്നെ നമ്മൾ എടുത്ത് വലിച്ച് പിന്നെ വിടേണ്ട ഒരു അവസ്ഥ വന്നാലും, അതുപോലെ തന്നെ ഉറക്കം ഞെട്ടി നമ്മൾ ഈ പറഞ്ഞ പോലെ ശ്വാസം നിൽക്കുക, ഉറക്കം ഞെട്ടി എഴുന്നേൽക്കുക, പിന്നെയും അങ്ങ് കിടന്നുറങ്ങുക. അങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്കും തലവേദന ഉണ്ടാകുക, പകല് വളരെ ഉറക്കം കൂടുതലായിട്ട് വരിക, രാത്രിയിൽ കിടന്നു കഴിയുമ്പോൾ ചുമയും ഒരു ശ്വാസതടസ്സം പോലത്തെ ഒരു അവസ്ഥയും സ്ഥിരമായിട്ട് വരിക, BP ഹൈ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ രാത്രി നെഞ്ചുവേദനയും ഉണ്ടാവുക, കൂടെ ഈ കൂർക്കം വലിയും ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂർക്കത്തിൻ്റെ ഈ ശബ്ദം കാണാൻ നിങ്ങളുടെ പാർട്ട്ണർക്ക് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വന്നാലും, ഇത്രയും കണ്ടീഷനിൽ ഇതാണ് സീരിയസ് കണ്ടീഷനിലോട്ടുള്ളൊരു മുന്നറിയിപ്പ്, നമ്മൾ ഡോക്ടറെ കാണണം എന്നുള്ളത്. അടുത്തത് കുട്ടികളിലും കൂർക്കം വലി അതിസാധാരണമായിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ഒരു ഡോക്ടറെ കാണേണ്ടതെന്ന് വെച്ചാൽ, ചെറിയ രീതിയിലുള്ള കുഴപ്പമില്ല, എന്നാൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കോൺസെൻട്രേഷൻ്റെ ഒരു പ്രോബ്ലം വന്നാൽ, അവരുടെ ബിഹേവിയറിൽ അവരുടെ ഒരു പെരുമാറ്റത്തിൽ ചില പ്രശ്നങ്ങൾ, ഒരു ഹൈപ്പർ ആക്ടിവിറ്റി പോലെയോ അല്ലെങ്കിൽ തീരെ ലേസി ആയിട്ടിരിക്കുന്ന പോലെയോ, സ്കൂളിൽ അവരുടെ പെർഫോമൻസ് നമ്മൾ വിചാരിക്കുന്ന അത്ര കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ ഡോക്ടറെ കാണേണ്ടതാണ്, കൂർക്കം വലി അസോസിയേറ്റ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ.
താൽക്കാലികമായിട്ട് നമുക്ക് കൂർക്കം വലി എങ്ങനെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അലർജിയോ സൈനസൈറ്റിസോ ഓവർ വെയ്റ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഏജ് ഒക്കെ കൂടുമ്പോൾ കൂർക്കം വലി കൂടും. അപ്പോൾ നമുക്ക് ഈ ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിന് കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തേടുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ നേരെ കിടക്കാതെ സൈഡ് ചെരിഞ്ഞ് കിടക്കുക എന്നുള്ളതും തല കുറച്ച് ഉയർത്തി വെച്ച് കിടക്കുക എന്നുള്ളതുമാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. അതുപോലെ തന്നെ ഒരു സ്ലീപ്പിങ്ങിന് ഒരു കറക്റ്റ് ടൈം മെയിൻറ്റെയിൻ ചെയ്ത് ഉറങ്ങാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ആൽക്കഹോളും അല്ലെങ്കിൽ സ്മോക്കിംഗ് തീരെ ഉപേക്ഷിക്കേണ്ട ഒന്നാണ് ഇതിൽ. ആൽക്കഹോൾ നമ്മൾ കിടക്കുന്നതിന് ഒരു 3 മണിക്കൂർ മുന്നേ എങ്കിലും മാത്രം കഴിക്കുവാണെങ്കിൽ കഴിക്കുക. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം കൂടും. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഓയിലി ഫ്രൈഡ് ഫുഡൊന്നും നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? നിങ്ങൾക്ക് പ്രശ്നമാണോ കൂർക്കം വലി എന്നുള്ള മനസ്സിലാക്കാനുള്ള ടെക്നിക്സ് ഉണ്ട്. സ്കാൻ ചെയ്ത് എന്തെങ്കിലും അനാട്ടമിക്കൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ശരിയാക്കാനുള്ളതുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ മെഡിസിൻസ് ഉണ്ട് ഇതിന്. അതുപോലെ ചില ഉപകരണങ്ങളുടെ സഹായത്തോടെ കറക്റ്റായിട്ട് ശ്വസിപ്പിക്കുന്ന രീതിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ തെറാപ്പീസും ആയുർവേദം ഈ ഒരു കൂർക്കം വലിക്കും പ്രദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് പ്രശ്നമാണോ കൂർക്കം വലിയിലേക്ക് നയിക്കുന്നത് ആ പ്രശ്നത്തെ ഫസ്റ്റ് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മാറുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഹെൽത്തിൻ്റെ കണ്ടീഷനെ മാത്രം നമ്മൾ റിലേഷൻഷിപ്പിനെ കൂടെ പ്രശ്നം പറ്റുന്നതായതുകൊണ്ട് ഇതിനൊരു കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണം. പക്ഷേ ഇതൊരു അസുഖമായിട്ട് കണ്ട് കറക്റ്റായിട്ട് ആൾക്കാർ ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ കൂർക്കം വലിയെക്കുറിച്ചിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.